തന്റെ തോൽവി ഉറപ്പാക്കാൻ ആലപ്പുഴ ജില്ലയിലെ ഒരു മണ്ഡലം തന്നാൽ മതിയായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് ഷാനിമോൾ ഉസ്മാൻ. ഒറ്റപ്പാലത്ത് കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പിക്ക് പോയെന്നും സംഘടനാ ദൗർബല്യം വലിയ പരാജയത്തിന് കാരണമായെന്നും ഷാനിമോൾ ഉസ്മാൻ മനോരമ ന്യൂസിനോട് പറഞ്ഞു. സി പി എം മണ്ഡലമായ ഒറ്റപ്പാലത്ത് തോറ്റതിലല്ല, കൈപ്പത്തിക്ക് സ്വാധീനമുള്ള ആലപ്പുഴ ജില്ലയിൽ സീറ്റ് തരാതിരിക്കാൻ ശ്രമിച്ചവർക്ക് നേരെയാണ് ഷാനിമോൾ ഉസ്മാന്റെ പരാതി. വ്യക്തിപരമായി വളരെ പെട്ടെന്ന് സൗഹൃദം സാധാരണക്കാരുമായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരാളാണ്. എനിക്ക് ഒരു ദുഃഖമുണ്ട്, അത് ഞാൻ എൻ്റെ പാർട്ടിയിൽ അറിയിക്കും. അത് തീർച്ചയായിട്ടും നന്നായി തോറ്റുപോകുമെന്ന് 100% ഉറപ്പുള്ള ഒരു സ്ഥാനത്തേക്ക് പറഞ്ഞയച്ചപ്പോൾ എൻ്റെ ജില്ലയിൽ ഏകദേശം 7 സീറ്റുകൾ അവിടെ അവൈലബിൾ ആയിരുന്നു. ആ സീറ്റുകളിൽ തന്ന് എൻ്റെ തോൽവി ഉറപ്പാക്കാമായിരുന്നു. ഇവിടെ അങ്ങനെ തോൽപ്പിക്കാൻ ഒരു ശ്രമം നടന്നിട്ടുണ്ടോ? അല്ല, തോൽപ്പിക്കാൻ ശ്രമം നടന്നിട്ടുണ്ടോ എന്നുള്ളതല്ല. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് കോൺഗ്രസ് പ്രസ്ഥാനം. വളരെ കണ്ണിലെണ്ണയൊഴിച്ച് ഇത് അരിച്ചു പെറുക്കി വിലയിരുത്തേണ്ട വിഷയം ഇവിടെയുണ്ട്. കാരണം 9000 വോട്ട് മാത്രം ഉള്ള ബി ജെ പിക്ക് 29000 വോട്ടാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ബി ജെ പിക്ക് വോട്ട് മറിച്ചവർ കോൺഗ്രസ്സുകാർ തന്നെയാണ്. ആരുടെയും പേരെടുത്ത് പറയാതെ ഒറ്റപ്പാലത്ത് തോൽപ്പിക്കാനായി ശ്രമിച്ചവരോട് ഷാനിമോളുടെ മറുപടി. സമ്മർദ്ദം ചെലുത്തി പിന്നോട്ട് മാറുന്നതിനേക്കാൾ നല്ലതായിട്ട് സംഘടനാ രംഗത്ത് ഞാൻ ഒരു പരാജയമായിരുന്നു, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഞാൻ നിറവേറ്റിയില്ല എന്നുള്ള ബോധ്യമുള്ള ആളുകൾ മാതൃകാപരമായിട്ട് പിന്നോട്ട് മാറി പാർട്ടിയെ രക്ഷപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് ഒറ്റപ്പാലത്തെ ബേസ് ചെയ്ത് പറയാനുള്ളത്. 2006 പെരുമ്പാവൂരിനു ശേഷം ഷാനിമോൾ ഉസ്മാന്റെ നിയമസഭയിലേക്കുള്ള 2-ാമത്തെ മത്സരമായിരുന്നു ഒറ്റപ്പാലത്ത്. ക്യാമറമാൻ പി ആർ രാജേഷിനൊപ്പം ബിനോയ് രാജൻ, മനോരമ ന്യൂസ്, ഒറ്റപ്പാലം.